കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞാളാ സ്വാമി വിവേകാനന്ദൻ. അത് അക്ഷരം പ്രതി ശരിയാണെന്ന് നിനക്കൊരു ദിവസം മനസ്സിലാകും. അന്നേ നിന്റെ പേരും നിനക്ക് അഭിമാനം തോന്നും. പേരിട്ട ഈ അച്ഛനോടും കൊള്ളാം, അച്ഛനും കൊള്ളാം, മോനും കൊള്ളാം. അല്ലടോ, എനിക്കൊരു സംശയം, താനെങ്ങനെ ഇത്രയും കാലം ഇയാളുടെ പിടിയിൽ വീഴാതിരുന്നത്? സാറ് ചോദിച്ചിട്ടില്ല. ഓ, അത് പിന്നെ ഈ പോലീസും പ്രതിയും തമ്മിൽ ഒരു കാര്യത്തിൽ വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസം? പ്രതിക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഓടാം, പോലീസിന് പ്രതിയുടെ പുറകിലും മാത്രമല്ല ഓടാൻ പറ്റൂ. സാർ, പേപ്പേഴ്സൊക്കെ റെഡിയാണ്. റിമാൻഡ് ചെയ്യാൻ പോവാണോ? ഇപ്പോഴോ ഇവിടെ വെച്ചോ? എടോ, മജിസ്ട്രേറ്റ് എവിടെയാണോ ഉള്ളത് അതാണ് കോടതി. അതറിയാം സാർ. ഹാജരാക്കുന്ന ഏത് പ്രതിയെയും മുഖം പോലും നോക്കാതെ 14 ദിവസത്തേക്ക് റിമാൻഡും ചെയ്ത് കളയും, അതും അറിയാം. പക്ഷേ ഈ കേസിൽ എനിക്ക് പറയാനുള്ളത് അത് കേൾക്കാനുള്ള സന്മനസ് സാർ എന്നോട് കാണിക്കണം. ഇയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ. അത് വേണോ സാർ? പുറത്ത് നിൽക്കടോ സാർ. ദാ, മോളിക്കുട്ടി പ്രാർത്ഥിച്ചു വരുന്നതിന് മുമ്പ് ഈ പച്ചക്കറി മുഴുവൻ നുറുക്കി വെക്കണം. രാവിലത്തെ വെജിറ്റബിൾ സ്റ്റൂവിനുള്ളതാ. സാർ, അപ്പൊ എനിക്ക് പറയാനുള്ളത്? കേൾക്കാടോ, നാവ് കൊണ്ടല്ലോ താൻ പച്ചക്കറി അരിയുന്നത്, കത്തി കൊണ്ടല്ലേ. താൻ പറഞ്ഞോ. സാർ, എടോ വിവേകാനന്ദ, തന്നെ 14 ദിവസം റിമാൻഡ് ചെയ്യാനുള്ള എല്ലാ ഗ്രൗണ്ടും ഉണ്ടായിട്ടും അത് ചെയ്യാതെ തനിക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാൻ തയ്യാറായ ഒരു മജിസ്ട്രേറ്റ് ആണ് ഞാൻ, മനസ്സിലായോ? അതുകൊണ്ട് ആദ്യം പച്ചക്കറി, അതിന്റെ ഇടയിലും മതി തന്റെ ജീവിതകഥയുടെ വിസ്താരം. സാർ, ഇഞ്ചി, ജിഞ്ചർ, ഇത് മിക്സിയിലിട്ട് അടിക്കണോ അതോ കുരുകുരാന്ന് അരിയണോ? തന്റെ ജീവിതം എങ്ങനെയായിരുന്നു അതുപോലെ ചെയ്യും. സാറൊന്നു വന്നാട്ടെ, വന്ന വന്ന വന്നാട്ടെ, താമ്പൂലം തന്നാട്ടെ, തന്നാട്ടെ സാറ്.